ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ചെറിയൊരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. അതായത് ഞാൻ IKEA പോയിട്ടുണ്ടായിരുന്നു, പിന്നെ ഹോം സെൻറ്ററിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നൊക്കെ ഞാൻ കുറച്ച് സാധനങ്ങൾ, കുട്ടി സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാതെ പെട്ടെന്ന് കണ്ടിട്ട് വരാവേ. പിന്നെ നിങ്ങളെല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ എടുത്ത് വെച്ചത് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ വാങ്ങിച്ചത് ഇതാ ബോക്സാണ് കേട്ടോ. കുറച്ച് ഫ്രിഡ്ജിനകത്ത് സ്റ്റോറേജ് ചെയ്യാൻ വേണ്ടി പറ്റിയ ബോക്സ്. അങ്ങനത്തെ ഒരു നാലെണ്ണം ഒരു സെറ്റാണ്. സെറ്റിനകത്ത് 4 എണ്ണമാണ്. ഇതാണ് കേട്ടോ ഫസ്റ്റ് വാങ്ങിച്ചത്. ഇതാണ് കേട്ടോ ഫസ്റ്റ്. പിന്നെ ഞാൻ ഹോം സെൻറ്ററിൽ നിന്ന് വാങ്ങിച്ചതാ. പിന്നെ ഹോം സെൻറ്റർ പിന്നെ ഞാൻ വാങ്ങിച്ചത് ഇതെന്തായിരിക്കും എന്ന് നിങ്ങൾക്കറിയുമോ? ഞാനൊരു വോൾ ഡെക്കർ വാങ്ങിച്ചതാണ് കേട്ടോ. അതാണ് വോൾ ഡെക്കർ. ഇത് പ്ലാസ്റ്റിക്കിൻ്റെയാണ് കേട്ടോ. ഞാൻ മെറ്റലിൻ്റെ വാങ്ങിച്ചില്ല, പ്ലാസ്റ്റിക്കിൻ്റെയാണ് വാങ്ങിച്ചത്. നമുക്കിപ്പോൾ അവിടെ അത് മതിയല്ലോ, അതുകൊണ്ട് ഞാൻ വിചാരിച്ചിരുന്നത് പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ മതി എന്ന് പറഞ്ഞിട്ട് പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ഇത് വാങ്ങിച്ച് ഞാൻ. ഇതാണ് കേട്ടോ. 3 സെറ്റാണ്, 25 റിയാൽ. പിന്നെ മെറ്റലിൻ്റെ ഞാൻ വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ടത്തേക്ക് ഇപ്പോൾ ആവശ്യമില്ലല്ലോ, നമ്മൾ നാട്ടിലൊക്കെ പോകുമ്പോൾ നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മെറ്റലിൻ്റെ ചുമ്മാ ഒരു ഡെക്കർ ഞാൻ വാങ്ങിച്ചു. ഇതാണ് അത്. ഇപ്പോൾ ഹോം സെൻറ്ററിൻ്റെ വാങ്ങിച്ചത് കഴിഞ്ഞു. ഇനി വാങ്ങിച്ചത് ഒരു ബൗള്, ബ്ലാക്ക് ബൗൾ വാങ്ങിച്ചു. പിന്നെ വാങ്ങിച്ചത് ഇതാണ് പ്ലേറ്റ്, ചെറിയ പ്ലേറ്റ് ആട്ടോ. ചെറിയ പ്ലേറ്റ് വാങ്ങിച്ചു. നമുക്ക് പാസ്തയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോഴൊക്കെ നമുക്ക് കഴിക്കാം. അപ്പോൾ ഇത് രണ്ടെണ്ണമാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. പിന്നെ രണ്ട് സാധനം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇതാദ്യം കാണിച്ച് കഴിഞ്ഞാൽ ഇതിനകത്തെല്ലാം കൂടി ഇട്ട് വെക്കാം. ഇതാണ് കേട്ടോ. ഇത് ഞാൻ പാത്രമൊക്കെ കഴുകിയിട്ട് വരുമ്പോഴത്തേക്കും ഞാൻ ആ സിങ്കിൻ്റെ സൈഡിൽ തന്നെ ഞാൻ വെള്ളമെല്ലാം ഉണക്കാൻ വേണ്ടി വെക്കുക ചെയ്യാറ്. അപ്പോൾ എനിക്ക് വേറെ മെറ്റലിൻ്റെ എനിക്കിവിടെ വേണ്ടാന്ന് തോന്നി. ഞാൻ പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ അന്വേഷണം എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഇതാകുമ്പോൾ കുറച്ച് ചെറുതുമാണ്, ഒതുക്കമുണ്ട്. നമുക്ക് പ്ലേറ്റ് എല്ലാം വെക്കുകയും ചെയ്യാം. കഴുകി കഴിഞ്ഞ് ഡയറക്റ്റായിട്ട് നമുക്ക് ഇങ്ങോട്ട് എടുത്ത് വെക്കാം. അപ്പോൾ ഇത് കേട്ടോ, സിങ്കിൻ്റെ സൈഡിലോട്ട് എടുത്ത് വെക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതൊരെണ്ണം വാങ്ങിച്ചു കേട്ടോ. ഞാൻ അതിനകത്തോട്ട് വെക്കട്ടെ. ഈ ബൗളും ഈ പ്ലേറ്റൊക്കെ അതിനകത്തോട്ട് വെക്കുകയാണ് ഞാൻ. പോവോ? അപ്പോൾ അത് ഞാൻ എടുത്ത് വെച്ചു. വാങ്ങിച്ചത് ഈ പ്ലേറ്റാണ്. ഇത് ഞാൻ 3 സിംഗിൾ പ്ലേറ്റ് വീതം വാങ്ങിച്ചതാ. എൻ്റെ പ്ലേറ്റ് എല്ലാം പൊട്ടിത്തീർന്നു ഗൈസ്. ആദ്യത്തെ സെറ്റ് വാങ്ങിച്ചു, അത് പൊട്ടിത്തീർന്നു. രണ്ടാമത്തെ സെറ്റ് വാങ്ങിച്ചു, പൊട്ടിത്തീർന്നു. അപ്പം അവനുള്ളതുകൊണ്ടേ അവൻ വന്ന് ഇടയ്ക്ക് ഒരു തട്ടം കൊടുക്കും, ഓടി വന്നൊരു തട്ടം കൊടുക്കും. അപ്പോൾ അങ്ങനെ എൻ്റെ എല്ലാ പ്ലേറ്റും പൊട്ടിത്തീർന്നു. അപ്പോൾ ഞാൻ വേറൊരു സെറ്റ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ വയ്ക്കുകയാണ്. പ്ലേറ്റ് ആണ് കേട്ടോ, അല്ലാതെ മൈക്രോവേവ് അങ്ങനെയുള്ള പ്ലേറ്റ് ഒന്നുമല്ല. നമുക്ക് ജസ്റ്റ് ഫുഡൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള സാധാരണ ഒരു പ്ലേറ്റ്. അല്ലാതെ ഒരുപാട് ഞാൻ കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലേറ്റ് ഒന്നും വാങ്ങിച്ചില്ല. കാരണം എനിക്കറിയാം ഇതിനും അധികം നാളൊന്നും ഇത് ഓടില്ല എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ ഇത് വാങ്ങിച്ച് ഞാനതങ്ങനെ എടുത്ത് വയ്ക്കും. ആരെങ്കിലും വരുമ്പോൾ മാത്രമേ എടുക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ആവശ്യങ്ങൾക്ക് മാത്രം എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ച് വെച്ചതാണ്. ആരെങ്കിലും വരുമ്പോൾ ഫുഡൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് മൈക്രോവേവ് ഒന്നുമല്ല, നോർമൽ പ്ലേറ്റ് ആണ്. അത് വാങ്ങിച്ചു. പിന്നെ വാങ്ങിച്ച മഗ്ഗാണ് കേട്ടോ. ഇതുണ്ടോ, 2 കളർ കപ്പ് വാങ്ങിച്ചു കേട്ടോ. എനിക്ക് ഇതാണ് കൂടുതൽ ഇഷ്ടമായത്. കണ്ടോ,
നല്ല കളറല്ലേ. പിന്നെ വാങ്ങിച്ചത് എൻ്റെ ഗ്ലാസ്സും എല്ലാം പൊട്ടി തീർന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു പ്ലാസ്റ്റിക്കിൻ്റെ ഗ്ലാസ് മതി ഇനി വെള്ളം കുടിക്കാൻ. അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ ഗ്ലാസ്സാണ് കേട്ടോ വാങ്ങിച്ചിരിക്കുന്നത്. ഇത് കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല വിലയൊക്കെ ഉണ്ട്. ഇത് ഞാൻ 6 ഒരു സെറ്റ് എടുത്തു, പ്ലാസ്റ്റിക്കിൻ്റെ ഗ്ലാസ്. അപ്പോൾ അതിന് അവന് വെള്ളം കുടിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ എറിഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഒരു സെറ്റ് വാങ്ങിച്ചു. പിന്നെ വാങ്ങിച്ച ക്യാൻഡിലാണ്, നല്ല ലാവൻഡറിൻ്റെ നല്ല സ്മെല്ലാണ്, ലാവൻഡറിൻ്റെ ക്യാൻഡിൽ കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊരെണ്ണം വാങ്ങിച്ചു. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ ഇന്ന് ഞാൻ ഐക്യന്ന് വാങ്ങിച്ച സാധനങ്ങൾ. ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് കുറച്ച് പ്ലേറ്റ്, ഗ്ലാസ്, കപ്പ്, പിന്നെ ഇതാ ക്യാൻഡിൽ, പിന്നെ വാൾ ഡെക്കർ, പിന്നെന്താ ബോക്സ്, സ്റ്റോറേജ് ബോക്സ്. അത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ കൂടി ഇത്രയൊക്കെ സാധനങ്ങളാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ ഞാൻ എൻ്റെ കുഞ്ഞു വീഡിയോ ഞാൻ നിർത്തുവാണ്. അപ്പോൾ എൻ്റെ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ബൈ ബൈ.